കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് എയർ ഇന്ത്യയുടെ വലിയ വിമാനങ്ങളുടെ സർവീസ് ഉടൻ പുനരാരംഭിക്കുമെന്ന് എയർപോർട്ട് ഡയറക്ടർ കെ ശ്രീനിവാസ റാവു. മാർച്ച് 31-നുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഹജ്ജ് സർവീസുകളും പുനരാരംഭിക്കും. ആഭ്യന്തര സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനമായി. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സൗദി എയർലൈൻസ് വലിയ വിമാനങ്ങളുടെ സർവീസ് ആരംഭിച്ചിരുന്നെങ്കിലും എയർ ഇന്ത്യയുടെ സർവീസ് പുനരാരംഭിച്ചിരുന്നില്ല. DGCAയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ 1 മാസത്തിനുള്ളിൽ തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എയർപോർട്ട് ഡയറക്ടർ കെ ശ്രീനിവാസ റാവു പറഞ്ഞു. For Air India, we have done safety assessment similar to Saudi. We have submitted to our headquarters. It has been already processed by my headquarters. As per information, yesterday I was in headquarters. I got confirmation from my headquarters. That has been sent from my headquarters to DGCA. Once, since it has gone to DGCA, within a month we will be getting the approval for Air India Cody operation also. If that is coming, then probably in summer schedule, which is starting from 31st of March, we may get Cody operations of Air India also. നെടുമ്പാശ്ശേരിക്ക് പുറമെ കരിപ്പൂരിനെയും ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി തീരുമാനിച്ചിരുന്നു. എന്നാൽ ആദ്യ വിമാനം എവിടെ നിന്നായിരിക്കുമെന്നുള്ളതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ഹജ്ജ് വിമാനം പറന്നുയരുന്നത് കരിപ്പൂരിൽ നിന്നായിരിക്കുമെന്ന് എയർപോർട്ട് ഡയറക്ടർ ഉറപ്പു പറയുന്നത്. In this year, we are going to have Hajj operations from Calicut. You know very well that Calicut has been declared as a alternate or second airport for Hajj operations. And as per the information received from Hajj Society of India, first takeoff from Kerala will be from Calicut for Hajj 2019. First operation will be from Calicut only. ഇതിനു പുറമെ കരിപ്പൂരിൽ നിന്ന് കൂടുതൽ ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കാനും തീരുമാനിച്ചു. ഡൽഹിയിലേക്ക് നേരിട്ട് ആഴ്ചയിൽ 3 ദിവസങ്ങളിലായിരിക്കും സർവീസ്. മറ്റിടങ്ങളിലും സർവീസുകൾ ആരംഭിക്കാനുള്ള പ്രൊപ്പോസൽ നൽകിയിട്ടുണ്ട്. മീഡിയ 1 കോഴിക്കോട്.